തലേദിവസം രാത്രിക്ക് നല്ല ഒരു മഴ പെയ്യണം, എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇലകളിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി തുടങ്ങുന്നുണ്ടാവും. ചെടികളും മരങ്ങളും പൂക്കളൊക്കെ അതിൻ്റെ ചെളിയൊക്കെ കഴുകിക്കളഞ്ഞ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ചില്ലകളിൽ അപൂർവമായിട്ട് പുറത്തിറങ്ങുന്ന കിളികൾ തൻ്റെ കെട്ടിയോളുമാരെയും കൂട്ടിക്കൊണ്ട് വന്നിരുന്ന എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നേക്കാം. വെയിൽ കൊണ്ട് ഭ്രാന്ത് പിടിച്ച് പൊടി പിടിച്ച് കിടന്ന ഭൂമിയൊക്കെ ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഒന്ന് കാമായിട്ടിരിക്കുന്നുണ്ടാവും. ഈ സ്ഥലത്തോട്ട് ചെറിയൊരു വെയിൽ വന്നെത്തി നോക്കണം. കൂട്ടത്തിൽ നല്ല തണുത്ത ഇളം കാറ്റും. നല്ല രസമുണ്ടായിരിക്കും അല്ലേ? ഇങ്ങനൊരു ദിവസം വരണമെങ്കിൽ വേനൽ മഴ പെയ്യണം. അങ്ങനൊരു ദിവസമായിരുന്നു ഇന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം കാര്യങ്ങൾ കണക്ട് ചെയ്തിങ്ങനെ നോക്കിയിരിക്കാം. പ്രകൃതിയെ നമ്മൾ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് സന്തോഷിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. കാണുന്നവർക്ക് വട്ടായിട്ട് തോന്നും, പോകാൻ പറ. കവിത വരുത്, കവിത അപ്പടി ഒരു ഫീൽ വരും. ഒരു പാട്ട് പാടാൻ തോന്നും. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണത്തെ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണത്തെ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.